ഹായ് കൂട്ടുകാരെ കഥയും കവിതയും ഒക്കെ പഠിച്ചല്ലോ അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് മറ്റൊരു കവിത പഠിക്കാം. കൂട്ടുകാർക്ക് മഴ ഇഷ്ടമല്ലേ? മഴ വരുമ്പോ കുട ചൂടി ഇറങ്ങാറില്ലേ? അപ്പൊ നോക്കൂ, നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ് പഠിക്കാനുള്ളത്. ONV കുറുപ്പിന്റെ കുടയില്ലാത്തവർ എന്ന കവിത. ഒരു ദിവസം സ്കൂൾ വിട്ട് കുട്ടികളെല്ലാം പുറത്തേക്ക് ഇറങ്ങി. അന്ന് ചെറിയ മഴയും ഉണ്ടായിരുന്നു. അപ്പൊ കുട്ടികളെല്ലാം പുള്ളിക്കുടയും ചൂടി പുറത്തേക്ക് നടന്നു. ഇത് കണ്ട കവിക്ക് തന്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു. വാഴയില വെട്ടി തലയിൽ വെച്ച് തന്റെ ബുക്കും സ്ലേറ്റും എല്ലാം നെഞ്ചോട് അണച്ചു പിടിച്ച് നനയാതെ നടക്കുന്ന ഒരു കാലം. അതാണ് ഇവിടെ കുടയില്ലാത്തവർ എന്ന കവിതയിലൂടെ കവി പരാമർശിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കവിത ചൊല്ലിയാലോ? കുടയില്ലാത്തവർ. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ, വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി, പൂരവും പെരും നാളുമെല്ലാം പോയി, പൂതവും തെയ്യവും എങ്ങോ പോയി, പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി, പള്ളിക്കുടം തുറന്നല്ലോ, മഴ തുള്ളികളും തുള്ളി വന്നല്ലോ, പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനുടുപ്പിനും പുതുപാഠ പുസ്തക താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു, പല നിറമൂലും നീരാമ്പൽ പോലാം കുടകൾക്കു കീഴെയായി പോണോരേ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരെ, ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ, ഓർത്തു പോകുന്നു ഞാൻ എൻ്റെ ബാല്യം, ഒരു വാഴയില വെട്ടി തലയിൽ വച്ച് ചെറു സ്ലേറ്റും ബുക്കും തന്മാറണച്ച്, നനയാതെയാകെ നനഞ്ഞു പോമി, അനിയനല്ലാത്തോരനിയനെയും നനയാതെ നോതി തൻ കുടയിൽ നിർത്തും, കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ, കുടയില്ലാത്തോടനെ കൂടെ നിർത്താൻ കുറവ് തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ, കുതിരുന്നു ഞാൻ ആ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൻ, കുതിരുന്നു ഞാൻ ആ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. ONV കുറുപ്പ് ജ്ഞാനഗ്നി. കൂട്ടുകാർക്ക് കവിത ഇഷ്ടമായോ? ONV കുറുപ്പിന്റെ വളരെ പ്രശസ്തമായ ജ്ഞാനഗ്നി എന്ന് പറയുന്ന കവിതാ സംഹാരത്തിലുള്ള ഒരു ചെറിയ ഭാഗമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. നമുക്കിതിന്റെ ആശയം നോക്കാം. ONV കുറുപ്പ് എഴുതിയ കവിതയാണ് കുടയില്ലാത്തവർ. പോയി മറഞ്ഞ കുട്ടിക്കാലത്തിന്റെ കുസൃതികൾ വർഷങ്ങൾക്ക് ശേഷവും കവിക്ക് ഓർത്തെടുക്കാനാവുന്നു. പൂരവും പെരുന്നാളും പൂക്കണിയും വിഷുവും സ്കൂൾ തുറന്ന നാളിലെ പെരുമഴയും ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഇന്ന് കുട്ടികൾ പല നിറത്തിലുള്ള കുടകളുമായി സ്കൂളിന്റെ പടിയിറങ്ങി നടക്കുമ്പോൾ കവി തന്റെ കുട്ടിക്കാലം ഓർത്തെടുക്കുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ് കവി സ്കൂളിൽ പഠിച്ചിരുന്നത്. അക്കാലത്ത് മിക്ക കുട്ടികൾക്കും സ്വന്തമായി കുടയില്ല. വാഴയില കുടയാക്കി നനയാതെ ആകെ നനഞ്ഞു. അനിയനില്ലാത്ത അനിയനോട് നനയാതെ എന്ന് പറഞ്ഞ് തന്റെ കുടയിൽ കൂടെ നിർത്തുകയാണ് കൊച്ചു പെങ്ങൾ. ഇവിടെ നനയാതെ നനഞ്ഞു വരുന്ന കുട്ടി കവി തന്നെയാണ്. താൻ യഥാർത്ഥത്തിൽ കുതിർന്നത് മഴയിലല്ലെന്നും ആ പെങ്ങളുടെ ദയയിലാണെന്നും കവി പറയുന്നു. അപ്പോൾ ഓരോ വായനക്കാരനും ആ പെങ്ങളുടെ സ്നേഹത്തിന്റെ പെരുമഴയിലാണ് നനഞ്ഞു കുതിരുന്നത്. മഴത്തുള്ളികൾ തുള്ളി വരിക, പല നിറമോലും നീരാമ്പൽ പോലുള്ള കുടകൾ, മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തുന്ന പൊടിമീൻ കൂട്ടം, വാഴയില ചൂടി വരുന്ന കുട്ടി തുടങ്ങിയ നേർക്കാഴ്ചകൾ കവിതയെ മനോഹരമാക്കുന്നുണ്ട്. പുതുമണ്ണിന്റെയും പുത്തനുടുപ്പിന്റെയും പുതുപുസ്തകത്തിന്റെയും ഗന്ധം കവിതയിൽ നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നു. നനയാതെ നനയുക, അനിയനല്ലാത്ത അനിയൻ തുടങ്ങിയ പ്രയോഗവും വായനക്കാർക്ക് പുതിയ അനുഭവമേകുന്നു. ഒരിക്കൽ വായിച്ചു കഴിഞ്ഞാൽ ഈ കവിത മറക്കാതെ തന്നെ എല്ലാവരും മനസ്സിന്റെ അടിത്തട്ടിൽ കുറിച്ചിടാറുണ്ട്.
കൂട്ടുകാർക്ക് ആശയം മനസ്സിലായോ? ONV കുറുപ്പ് എഴുതിയ ഒരു കവിതയാണ് നമ്മൾ പഠിച്ചത്. തന്റെ കുട്ടിക്കാലവും ഇപ്പോഴുള്ള കാലവും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമാണ് കവി ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ പൂരവും തെയ്യവും പെരുന്നാളും വിഷുവും ഒക്കെയായിട്ട് നല്ല മനോഹരമായിരുന്ന കുറെ കാലങ്ങൾ. അത് കഴിഞ്ഞ് പള്ളിക്കൂടം, അതായത് സ്കൂൾ തുറക്കുമ്പോൾ നല്ല മഴയാണ് അല്ലേ? അപ്പോൾ മഴ പെയ്ത മണ്ണിന് പുതിയ ഒരു മണമാണ്. അന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ പുത്തൻ ഉടുപ്പ് വാങ്ങിത്തരാറുണ്ട്, പുതിയ പുതിയ പാഠപുസ്തകങ്ങൾ വാങ്ങിത്തരാറുണ്ട്. അങ്ങനെ എല്ലാത്തിനും എന്താണ്, ഒരു പുതിയ മണം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ചെറിയ ചെറിയ പുള്ളിക്കുടകളും നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്താണ്? മഴയാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യും കൂട്ടുകാരെ? പുതിയ കുടകളൊക്കെ വാങ്ങിത്തരാറുണ്ട്, പല നിറത്തിലുള്ള കുടകൾ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുട്ടികൾ മഴയത്ത് കുടയൊക്കെ ചൂടി ഇങ്ങനെ നടന്നു പോകുന്നത് കവി കാണാനിടയാകുന്നു. ആ സമയത്ത് കവി തന്റെ ബാല്യം ഒന്ന് ചിന്തിച്ചെടുക്കുകയാണ്. അവിടെയാണ് പറയുന്നത്, കവിയുടെ കുട്ടിക്കാലത്ത് കുടയില്ലായിരുന്നു. ആ സമയം വാഴയില വെട്ടി തലയിൽ വച്ച് തന്റെ സ്ലേറ്റ്, ഇന്നത്തെ പോലെ ബാഗോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോ ചെറിയ ഒരു സ്ലേറ്റും ഒരു ബുക്കും ഒക്കെ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതത്രയും നനയാതെ എവിടെ നെഞ്ചിലോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഓടുമായിരുന്നു അല്ലേ? ആ ഒരു കാലം കവി ഓർക്കുകയാണ്. ആ സമയത്ത് കുടയുള്ളത് 1-2 കുട്ടികൾക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അങ്ങനെ ഒരു കൊച്ചു പെങ്ങളെ കവി കാണാനായിട്ട് ഇടയാകുന്നു. നനയരുതേ എന്ന് പറഞ്ഞ് തന്റെ കുടയില് ചേർത്ത് പിടിക്കുന്ന ഒരു കൊച്ചു അനുജത്തി. അത് യഥാർത്ഥത്തിൽ തന്റെ സഹോദരി അല്ല, എന്നാൽ അവൾ തന്റെ അനിയനെന്ന പോലെ ചേർത്തു നിർത്തുന്നു എന്ന് കവി അവിടെ പറയുന്നുണ്ട്. മഴയിലല്ല താൻ കുതിരുന്നത്, ആ കുഞ്ഞു പെങ്ങളുടെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ദയയുടെ ആ വാത്സല്യത്താലാണെന്നും കവി കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ കവിത അവസാനിപ്പിക്കുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് കവിതയും കവിതയുടെ ആശയമൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.